ഉച്ചിരിക്കാനപ്പിന്തല്ലിട്ടില്ലേത് അല്ല, ഇന്നലെ അപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലേ? ഇല്ല, എവിടെ എല്ലാത്തിനും പനി. മതി മതി മതി. ഗുജറാത്തിലെ കുതിര കച്ചവടം തടയാൻ ബംഗളൂരുവിലെ റിസോർട്ടുകളിലേക്ക് മാറ്റിയ എംഎൽഎമാർക്കായി ഒരു മാറവേണത്തിൽ മാത്രം ദിവസം 500,000 രൂപയാണ് കോൺഗ്രസ് തരുന്നത്. നഗരത്തിലെ 3 റിസോർട്ടുകളിലായുള്ള 42 എംഎൽഎമാർക്കൊപ്പം 50 സഹായങ്ങളെയും പാർട്ടിക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബിജെപിയിലേക്ക് പോകാൻ ഇനിയും ആളുകളുണ്ടെന്ന ആശങ്കയിൽ കർശന നിയന്ത്രണങ്ങളുടെ നടുവിലാണ് എംഎൽഎമാർ. ബംഗളൂരുവിൽ നിന്ന് 50 കിലോമീറ്റർ മാറി രാമനഗരക്കടുത്ത് ആഢംബര റിസോർട്ടിൽ 30 പേർ, തൃക്കൂർ റോഡിലെ റിസോർട്ടിൽ 8 പേർ, വിമാനത്താവളത്തിനടുത്തുള്ള റിസോർട്ടിൽ 4 പേർ, ആകെ 42 എംഎൽഎമാർ. ഇവർക്കെല്ലാം കൂടി 50 ഡിലീറ്റ് മുറികളാണ് കോൺഗ്രസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് 8 രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും എംഎൽഎമാർ മറികടച്ചാണിത്. അതുകൊണ്ട് 10 ദിവസത്തേക്ക് മുൻകൂട്ടി ബുക്കിംഗ്. ഒരു മുറിക്ക് 10,000 രൂപ വരെയുള്ള ദിവസമാണിത്. അങ്ങനെ 500,000 രൂപ ദിവസവും ചെലവ്. മടങ്ങുമ്പോഴേക്കും അത് അരക്കോടിയാകും. ഭക്ഷണത്തിനും മറ്റു സൗകര്യങ്ങൾക്കുമുള്ളത് വേറെ. കർണാടക ഊർജ്ജമന്ത്രി ഡി കെ ശിവകുമാറിനാണ് ഗുജറാത്ത് എംഎൽഎമാരുടെ ചുമതല. അദ്ദേഹം നിയോഗിച്ച 50 പേർ എംഎൽഎമാരെ നിരീക്ഷിക്കാൻ റിസോർട്ടിലുണ്ട്. മൊബൈൽ ഫോണിന് കർശന നിയന്ത്രണം. പുറത്ത് കനത്ത പോലീസ് കാവൽ. എംഎൽഎമാരുമായി പാർട്ടി നേതാക്കൾ മാത്രം ആശയവിനിമയം നടത്തുന്നു. 20 കാണാനാണ് എത്തിയതെന്നാണ് ബംഗളൂരുവിൽ വിമാനം ഇറങ്ങിയപ്പോൾ ഒരു എംഎൽഎ പറഞ്ഞത്. മൈസൂരു കുടകു കാണുന്ന ആഗ്രഹം ചിലർ പ്രകടിപ്പിച്ച വിവരമുണ്ട്. മടിക്കേരിയിലെ റിസോർട്ടിലേക്ക് എംഎൽഎമാരെ മാറ്റുമെന്നും വാർത്തകൾ വരുന്നു. ഏത് വഴി നോക്കിയും എത്ര ചെലവാക്കിയും കൂടുമാറ്റം തടയാൻ ഉറച്ചാണ് കോൺഗ്രസ്. ഏഷ്യാനെറ്റ് ന്യൂസ് ബംഗളൂരു. തിരുവനന്തപുരത്ത് RSS കാര്യവാഹകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ RSS കാര്യവാഹകരുടെ കൊലപാതകത്തിൽ 3 പേർ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഇന്നലെ രാത്രിയാണ് RSS കാര്യവാഹകർ കൊല്ലപ്പെട്ടത്. അരുൺ ചേരുകയാണ് വിവരങ്ങളുമായി. അരുൺ, ആരൊക്കെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ആയിരിക്കുന്നത്? വിശദാംശങ്ങൾ എന്താണ്? പുറത്തുവിട്ടില്ല. ഇവരെ മറ്റു സ്ഥലത്ത് ചാള പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അധികം വൈകാതെ തന്നെ ഈ
Sure, story and program carry important. Chicken pizza, it's my choice.